എന്ന് മലയാളം മലയാളാണോ? അതെയോ? മലയാളം ചിലപ്പോ സെക്കൻഡ് പീരീഡ് ആയിരിക്കും കേട്ടോ. ടീച്ചർക്കാണ് ഇന്ന് തന്നിട്ടുള്ളത്, മാത്സ് ആണ് രാവിലെ തന്നത്. മലയാളമാണോ എല്ലാരും എടുത്ത് വെച്ച്? ശരി, അപ്പൊ മലയാളം എടുത്ത് വെച്ച് ഒരു പോയി മാത്സിന്റെ ബുക്ക് എടുത്തിട്ട് വരാമോ? ഗുഡ് മോർണിംഗ് ടീ. യെസ്, ഗുഡ് മോർണിംഗ്. ഓടിപ്പോയി മാത്സിന്റെ ടെക്സ്റ്റ് എടുത്തിട്ട്. മലയാളം ചിലപ്പോ സെക്കൻഡ് പീരീഡ് ആയിരിക്കും കേട്ടോ, ടീച്ചർക്കാണ് തന്നത് ഇപ്പോ മാത്സ്. ശരി, ബാക്കിയുള്ളവരെ എല്ലാരും മാത്സിന്റെ ടെക്സ്റ്റ് അല്ലേ എടുത്ത് വെച്ചിട്ടുള്ളത്? മലയാളം അല്ലല്ലോ, ആണോ? മറ്റേ എടുത്തു അല്ലേ. ശരി, അതെയാ? ശരി കേട്ടോ, അപ്പൊ ചിലവര് മാറ്റിയെടുത്തിണ്ടാവും, കുഴപ്പമില്ല. മാത്സ് ആണ് കേട്ടോ, മലയാളല്ലേ. ശരി, അപ്പൊ ടീച്ചർ മ്യൂട്ട് ചെയ്യാൻ പോവാണേ. പേജ് നമ്പർ, ഓക്കെ, ഒരു മിനിറ്റ്. പേജ് നമ്പർ 125. പോർഷൻ എന്നാലും അനുമസ് കംപ്ലീറ്റ് ചെയ്തായിരുന്നു. ടീച്ചറുടെ നെറ്റ് ഇടയ്ക്ക് പോകണ്ടല്ലോ, ആണോ കേക്കണേ? ടീച്ചറുടെ നെറ്റ് ഇടയ്ക്ക് പോകണ്ട്. കറക്റ്റായിട്ട് കേട്ടിട്ടുണ്ടോ? ശരി ശരി, ഓക്കെ, ശരി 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 ശരി. അപ്പം അനു മിസ് കഴിഞ്ഞ ക്ലാസ്സില് ടൈമിന്റെ ചാപ്റ്റർ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തായിരുന്നില്ലേ? ടീച്ചറെ കഴിഞ്ഞ ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു പറഞ്ഞല്ലേ, ടീച്ചറെ മറന്നിട്ടില്ല കേട്ടോ. ക്വസ്റ്റ്യൻ ചോദിക്കുന്നു പറഞ്ഞായിരുന്നില്ലേ, മറന്നിട്ടില്ല കേട്ടോ. ശരി, ഒരു കാര്യം ചെയ്യാം, കുഴപ്പമില്ല. പഠിച്ചിട്ടില്ലേ എല്ലാരും? ശരി ശരി, ടീച്ചറൊന്ന് ക്വസ്റ്റ്യൻ ചോദിക്കണില്ല കേട്ടോ. നമുക്ക് ഇന്ന് പ്രോബ്ലംസ് ചെയ്യാം, വർക്ക്ഷീറ്റ് ചെയ്യാം കേട്ടോ. എടുത്ത് കംപ്ലീറ്റ് ആ ടൈമിന്റെ ചാപ്റ്ററിന്റെ വർക്ക്ഷീറ്റ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. പേജ് നമ്പർ 125 എല്ലാരും എടുത്തോ. ശരി ശരി, അപ്പൊ ഇപ്പൊ ടീച്ചർ എല്ലാരും മ്യൂട്ട് ചെയ്യാൻ പോവാണ്. ടീച്ചറെ നെറ്റ് ഇടയ്ക്ക് പോയും വന്നും പോയും വന്നും ഇരിക്കുന്നുണ്ട്, എങ്ങാനും കേൾക്കുന്നില്ലെങ്കിൽ പറയണം കേട്ടോ. ഓക്കെ, ഫൈൻ. ഇപ്പൊ നമ്മള് ആ വർക്ക്ഷീറ്റിന്റെ പേജ് ടീച്ചർ ഒന്ന് സ്ക്രീൻ ഷെയർ ചെയ്ത് തരാം, ഒരു മിനിറ്റ്. കാണുന്നുണ്ടോ എല്ലാവർക്കും? ടീച്ചറുടെ അതിൽ PDF ഇല്ല, പിക്ചർ ആണ് ഉള്ളത്. കാണുന്നില്ലേ? ഓക്കെ, അപ്പോ നമ്മൾ ഇതില് ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. നമ്മള് ക്ലോക്കില് ഹാൻഡ് പ്ലോട്ട് ചെയ്യണത് നമ്മൾ മുമ്പ് ചെയ്തായിരുന്നില്ലേ. ഇപ്പൊ ടൈം പ്ലോട്ട് ചെയ്യുന്നത്, Q2 പ്ലോട്ട് ചെയ്യുന്നത്, പാസ്റ്റ് പ്ലോട്ട് ചെയ്യുന്നത് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. അതന്നെയാ കേട്ടോ ഫസ്റ്റ് വർക്ക്ഷീറ്റിലുള്ളത്, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ അതന്നെയാ. നമ്മുടെ നമുക്ക് ടൈമും തന്നിട്ടുണ്ട്, അതേപോലെ ഹൗ ടു റീഡ് എ ടൈം അതും തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ക്ലോക്കിൽ ഹാൻഡിൽ പ്ലോട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്കത് ചെയ്ത് നോക്കാം. 6 5 6 5 ആരെ പ്ലോട്ട് ചെയ്യാവോ? ഹാൻഡ് മെയിൻ ഹാൻഡും ആരെ പ്ലോട്ട് ചെയ്യാ? ശരി, ദേഹം അത് പ്ലോട്ട് ചെയ്യാമോ? 6 5 വെരി ഗുഡ്. വെൽക്കം. ശരി, ഇനി അതേപോലെ 10 20 ആരാ പറയാ? ശരി, മോള് പറഞ്ഞു മോളെ. ആ അവർ ഹാൻഡ് 10 നമ്പറിലും
Yes, minute and a four wheel. Very good. Thank you. Welcome. Welcome, Ole. Sherry, ini quarter to five in the answer are paraya. Quarter to five. Our answer paraya. Mod varjam. Quarter to five alle. Yes, quarter to five ana. Apo mini chand edha varunathu? Mini chand? One nilu. Quarter to five alle varunathu? Five ilekku ആവാൻ പോകുന്നു എന്നല്ലേ പറയണത്. അഞ്ചു മണി ആകാൻ പോകുന്നു. അപ്പൊ എങ്ങനെ പറയാ? അവ ഹാൻഡ് എവിടെയാ വരിക? അഞ്ചു മണി ആവാൻ പോകുന്നതിന്റെ. ശരി, അമൻ പറയൂ. കേട്ടില്ലായിരുന്നു മോനെ, ഒന്നുകൂടി പറയാമോ? ആ, ഒന്നുകൂടി പറഞ്ഞോളൂ മോനെ, എന്തായിരുന്നു? അവർ ഹാൻഡ് നൈനിലാണോ വരിക? ടു ഫൈവ് അല്ലേ, അതായത് അഞ്ചു മണി ആവാൻ പോകുന്നു എന്നല്ലേ പറയാ. അപ്പൊ അവർ ഹാൻഡ് എവിടെ വരിക? യെസ്, ഫൈവില് എത്തുമോ അത് ഫോറിന്റെ ഫൈവിന്റെ ഇടയിലായിരിക്കുമോ? യെസ്, ഇടയില്. ശരി കേട്ടോ മോനെ, താങ്ക് യു. ഓക്കെ, ഇനി ക്വാർട്ടർ പാസ്റ്റ് നയൻ ആരാ പറയാ? സിക്സിലാണോ ത്രീയിലാണോ? ക്വാർട്ടർ പാസ്റ്റ് അല്ലേ? ത്രീയില്. യെസ്, ത്രീയില്. വെരി ഗുഡ്. ശരി കേട്ടോ മോനെ, താങ്ക് യു. വെൽക്കം മോനെ. ശരി, അപ്പൊ എല്ലാരും ഈ നാല് ക്ലോക്ക് ഒന്ന് പ്ലോട്ട് ചെയ്യാമോ ഹാൻസിന്റെ? പെട്ടെന്ന് പ്ലോട്ട് ചെയ്തോ. വരച്ചായിരുന്നോ? ഹൈ, വെരി ഗുഡ്. ബാക്കി എല്ലാരും ഒന്ന് പ്ലോട്ട് ചെയ്യാമോ? ക്വാർട്ടർ ടു എന്ന് പറയുമ്പോ അവർ ഹാൻഡ് ഫോറിന്റെ ഫൈവിന്റെ ഇടയില്, മിനിറ്റ് ഹാൻഡ് നയനില്. ക്വാർട്ടർ പാസ്റ്റ് നയൻ എന്ന് പറയുമ്പോ നയൻ കഴിഞ്ഞിട്ട് പാസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പുറത്തെ, അതായത് 12 to 6 ആണ് പാസ്റ്റ് എന്ന് പറയുന്നത്. അവർ ഹാൻഡ് നയനിലും മിനിറ്റ് ഹാൻഡ് ത്രീയിലും ആണ് വരിക. ഓക്കെ, ഓക്കെ അല്ലേ? എല്ലാരും പ്ലോട്ട് ചെയ്തില്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ശരി, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, പായൽ ഫിനിഷ് ഹെർ മാത്സ് പ്രോജക്ട്സ് ഇൻ 5 days. ഷി വാസ് ബിസി ഇൻ ഹെർ പ്രോജക്ട് ഫ്രം എത്രാം തീയതി തൊട്ടാണ് 5 days. ആള് ആളുടെ ഒരു പ്രൊജക്ട് ചെയ്യാൻ, ആളുടെ ഒരു മാത്സ് പ്രൊജക്ട് ചെയ്യാൻ ആള് 5 days ബിസി ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എത്രാം തീയതി തൊട്ടാണ്, ഫ്രം വിച്ച് ഡേ ഷീ വാസ് ബിസി എന്നാണ് ചോദിക്കുന്നത്. ഡേറ്റിന്റെ കാൽക്കുലേഷൻ അതിനു മിസ് എടുത്തായിരുന്നില്ലേ? അപ്പോ എത്രാം തീയതി തൊട്ടാണ്, നമ്മുടെ സ്റ്റാർട്ടിംഗ് ഡേറ്റും എൻഡിങ് ഡേറ്റും കാൽക്കുലേറ്റ് ചെയ്യില്ല എന്നല്ലേ പറയുന്നത്. അപ്പോ നമുക്ക് ചെയ്ത് നോക്കാം. 31st ആദ്യത്തെ നമുക്ക് ഓരോ ഡേയ്സിലും എത്ര ഡേ വരുന്നുണ്ട് നോക്കാം. 31st 05 2019 to 04 6th month 2019. നമ്മുടെ ഡേറ്റിന്റെ ഫോർമാറ്റ് എങ്ങനെയായിരുന്നു? ഡേ, മന്ത്, അതായത് ഡേ, മന്ത്, ഇയർ, അങ്ങനെയല്ലേ ഡേറ്റിന്റെ ഫോർമാറ്റ് വരുന്നത്. അപ്പോ 31st ഡേറ്റ് 5th മന്ത് ഏതായിരുന്നു? മെയ് അല്ലേ, മെയ് 2019. പിന്നെ ടു നെക്സ്റ്റ് മന്ത്, അതായത് ടു ദ 4th June 2019. അപ്പൊ 31st നിന്ന് 4th എത്ര ദിവസം ഉണ്ട്? ഫസ്റ്റ് ഡേയും ലാസ്റ്റ് ഡേയും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യില്ലല്ലോ, അതിന്റെ ഇടയിലുള്ള ദിവസമല്ലേ വരുള്ളൂ. അപ്പോ 1, 2, 3 31st കഴിഞ്ഞിട്ട് June 1st, June 2nd, June 3rd അല്ലേ, 3 days. അതുപോലെ തന്നെ നമുക്ക് ബി ക്വസ്റ്റ്യനിൽ 31st മെയ് തൊട്ട്
തേർഡ് ജൂൺ വരെ തേർഡ് ജൂൺ വരെ അപ്പൊ എത്രയാണ് വരിക രണ്ട് ദിവസമല്ലേ വരുള്ളൂ അതായത് ഏതൊക്കെ ദിവസമാണ് വരിക ജൂൺ ഫസ്റ്റ് ജൂൺ സെക്കൻഡ് ജൂൺ ഫസ്റ്റ് ജൂൺ സെക്കൻഡ് ഒരു മിനിറ്റ് ശരി വരച്ച് കളിക്കരുതേ സ്ക്രീനിൽ വരച്ച് കളിക്കരുത് കേട്ടോ ശരി ഫർഹാന ആൻസർ കിട്ടിയോ ശരി ശരി ഒരു മിനിറ്റ് പറഞ്ഞു മോനെ അൺമ്യൂട്ട് ചെയ്തോ സെക്കൻഡ് ക്വസ്റ്റിന്റെ ആൻസർ ആൻസർ ചെയ്ത് വെക്കുന്നു കിട്ടിയായിരുന്നോ ഇല്ലല്ലേ ശരി ടീച്ചറെ ഹാൻഡ്സ് അപ്പ് ചെയ്യണ കണ്ടിട്ട് അൺമ്യൂട്ട് ചെയ്തതാണേ ഓക്കെ ശരി അപ്പൊ സെക്കൻഡ് ക്വസ്റ്റ്യൻ ഡേറ്റിന്റെ കാൽക്കുലേഷൻ പറഞ്ഞു തന്നിരുന്നു അനു മിസ് പറഞ്ഞു മോനെ പറഞ്ഞു തന്നായിരുന്നു അല്ലേ യെസ് ഓക്കെ മോനെ ആൻസർ കിട്ടിയായിരുന്നോ ഫസ്റ്റ് വൺ ആണ് അല്ലേ ശരി ഫസ്റ്റ് വൺ അപ്പോ സീഡ് ആൻസറോ സീഡ് ഡിഫറൻസ് എത്രയാ വരിക അതായത് ഏപ്രിൽ 2019 തൊട്ട് മെയ് 2015 വരെ അപ്പോ എത്ര വരും 12, 30, 40 ശരിയാണ് മോൻ പറഞ്ഞത് ഏ എണ്ണയാണ് കേട്ടോ വരിക ഏ എണ്ണയാണ് ബാക്കിയുള്ള ദിവസത്തിന്റെ ഡിഫറൻസ് വരുന്നത് ഒരെണ്ണം 4 days പിന്നെ ഒരെണ്ണം 3 days ആണ് കേട്ടോ വരുന്നത് അപ്പൊ നമ്മുടെ ആൻസർ ഏ ആണ് ഏ ആണ് കേട്ടോ നമ്മുടെ ആൻസർ ഓക്കെ വെരി ഗുഡ് മോനെ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തെന്ന് ബാക്കിയുള്ളവർക്ക് കിട്ടിയായിരുന്നോ കിട്ടിയില്ലായിരുന്നു അല്ലേ ടീച്ചർ ഒരു കാര്യം ചെയ്യാം ഇതിന്റെ ആൻസറിന്റെ കാൽക്കുലേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്പർ ലൈനിൽ മാർക്ക് ചെയ്തിട്ട് വാട്സാപ്പിൽ ഷെയർ ചെയ്യാം കേട്ടോ ഒന്ന് ചെയ്ത് നോക്കണേ റഫായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമ്മള് 31st May അതായത് 5th month എന്ന് പറയുന്നത് മെയ് അല്ലേ ജാനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് 5th month ഫിഫ്ത്ത് മന്ത് നമ്മുടെ ഇയർ 2019 അന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്തു ഫ്രം ദാറ്റ് ഡേ സ്റ്റാർട്ട് ചെയ്തു എൻഡ് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത് June 4th അതായത് 6th month മെയ് കഴിഞ്ഞിട്ട് ജൂൺ അല്ലേ വരിക അപ്പൊ 6th month 4th വരെ 4th എൻഡ് ചെയ്തത് അപ്പൊ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 5 days ആണ് വരുന്നത് 31st അതായത് 31st of May 1st of June 2nd of June 3rd of June 4th of June 5 days എന്നല്ലേ നമുക്ക് പ്രൊജക്ട് ചെയ്യാനെടുത്ത ഡേയ്സ് നമ്പർ ഓഫ് ഡേയ്സ് 5 അല്ലേ അപ്പോ എ ആണ് വരുന്നത് ഇപ്പൊ നമ്മൾ ബി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 31st May 1st of June 2nd of June 3rd of June 4 days അല്ലേ വരുന്നുള്ളൂ നമുക്ക് 5 days അല്ലേ പ്രൊജക്ട് കാൽക്കുലേറ്റ് ചെയ്യാനെടുത്തത് അപ്പൊ എ ആണ് കേട്ടോ ആൻസർ വരുന്നത് എല്ലാരും ആ ക്വസ്റ്റ്യൻ കണ്ടായിരുന്നോ ഓക്കെ അല്ലേ ശരി കേട്ടോ ഇനി നമുക്ക് തേർഡ് ക്വസ്റ്റ്യനിലേക്ക് പോവാം തേർഡ് ക്വസ്റ്റ്യനിൽ എന്താന്ന് വെച്ചാൽ റൈറ്റ് ദ ഫോളോയിങ് ഡേയ്സ് ഇൻ നമ്പർ ഫോർമാറ്റ് നമ്പർ ഫോർമാറ്റിൽ നമുക്ക് തന്നിരിക്കുന്ന ഡേയ്സ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് അതിൽ എ എന്ന് പറയുന്നത് 6 days ആഫ്റ്റർ 15th August 2016 15th August 2016 എങ്ങനെ എഴുതുക ഒരു മിനിറ്റ് ടീച്ചറ് മറ്റേതൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ ഓക്കെ വൈറ്റ് ബോർഡ് ശരി നമുക്ക് ആദ്യം തന്നിട്ട് ഉള്ളത് എന്താണ് 15th August എന്നല്ലേ പറഞ്ഞിട്ടുള്ളത് ഇതിവിടെ കണ്ടോ 6 days ആഫ്റ്റർ 15th August കാണുന്നുണ്ടോ എല്ലാവർക്കും ഓക്കെ അല്ലേ ശരി 6 days ആഫ്റ്റർ 15th August 15th August എന്ന് പറയുമ്പോ 15 ഹൈഫൺ
ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ എത്രാമത്തെ മന്ത് ആണ്? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്. എയ്ത്ത് മന്ത് ആണ് അല്ലേ. അപ്പോ 08 ഹൈഫൺ, നമുക്ക് തന്നിരിക്കുന്ന ഇയർ എത്രയാണ്? 2016 ആണ് നമുക്ക് തന്നിരിക്കുന്ന ഇയർ അല്ലേ. ഇങ്ങനെയല്ലേ നമ്മുടെ നമ്പർ ഫോർമാറ്റ് വരും. 15th August 2016 എന്ന് പറയുമ്പോൾ നമ്പർ ഫോർമാറ്റ് ഇങ്ങനെയാണ് വരിക. ഇനി 6 days ആഫ്റ്റർ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. 6 days ആഫ്റ്റർ 15th August. അപ്പോൾ 6 days ആഫ്റ്റർ എന്ന് പറയുമ്പോൾ 15 plus 6 അല്ലേ വരിക. 15 plus 6 ഈക്വൽ ടു എത്രാം തീയതി വരിക? ആരെ പറയാം 15 plus 6? ഫർഹാൻ പറഞ്ഞു 21. യെസ്, 21. ശരി, അപ്പൊ നമ്മുടെ ആ നമ്പർ ഫോർമാറ്റ് ഒന്ന് മാറ്റി പറയുമ്പോ മോനെ എത്ര വരുന്ന? 6 days after 15th August 2016 എന്ന് പറയുന്നത് പറഞ്ഞോ. 2016 ആണ് കേട്ടോ മോനെ. ശരി, ഓക്കെ, താങ്ക് യു, പറഞ്ഞ ശരിയാണേ. യെസ് വെൽക്കം മോനെ. അപ്പൊ നമ്മുടെ അതിന്റെ ആൻസർ വരുന്നത് 21st 8th month 2016 ഇതാണ് കേട്ടോ നമ്മുടെ ആൻസർ വരുന്നത്. 6 days ആഫ്റ്റർ എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ പ്ലസ് ചെയ്തത്. 6 days ബിഫോർ എന്നാണ് പറയുന്നതെങ്കിൽ നമ്മൾ മൈനസ് ആണ് കേട്ടോ ചെയ്യുക. അതായത് 15 ദിവസം മുമ്പ്, 15 ദിവസം ശേഷം എന്ന് പറയുന്നത്. ഇപ്പോ 15th ഓഗസ്റ്റ് കഴിഞ്ഞിട്ട് 15 ദിവസത്തിന് ശേഷം, അല്ല 6 ദിവസത്തിന് ശേഷം 6 days ആഫ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പ്ലസ് ചെയ്തത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക് അതുപോലെ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 7 days ബിഫോർ നവംബർ 5th November 2015. 7 days ബിഫോർ 5th November 2015 ഈ ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്യാമോ? ചെയ്ത് നോക്കാം എല്ലാരും. ഇത് കേട്ടോ തേർഡ് ക്വസ്റ്റ്യനില് ബി, 7 days ബിഫോർ November 5, 2015. ചെയ്ത് നോക്കാമോ? കിട്ടിയായിരുന്നോ? ശരി മോനെ പറഞ്ഞോ. 28 ഏതാ മന്ത് വരും? യെസ് ഒക്ടോബർ. ആ ഒക്ടോബർ. നമ്പർ ഫോർമാറ്റിൽ പറയുമ്പോ മോനെ 2015 ആണ് കേട്ടോ വരിക. ശരി ശരി, നമുക്ക് അത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു സിമ്പിൾ മെത്തേഡ്, നമുക്ക് നമ്പർ ലൈനിൽ എഴുതിയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം കേട്ടോ. നമ്പർ ലൈനിൽ നമ്മൾ 05 എന്ന് എഴുതിയിട്ട്, അതായത് 5th വാല്യൂ എഴുതിയിട്ട്, നമ്മൾ മുമ്പ് നമ്പർ ലൈൻ എഴുതി പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ, 5 എഴുതുക, അവിടെ നിന്ന് 7 വാല്യൂ 7 കൗണ്ട് ബാക്കിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യാം.
അതാണ് കേട്ടോ സിമ്പിൾ മെത്തേഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ. ടീച്ചർ ആ മെത്തേഡ് ഒന്ന് വാട്സാപ്പിൽ ഇടാം, അപ്പൊ അതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സിമിലർ ഫോർമാറ്റ് ശരി, അതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ശരി, അടുത്തത് 12th December 2017. അത് എളുപ്പമാണല്ലോ. അതിന്റെ നമ്പർ ഫോർമാറ്റ് ആരാ പറയാ? 12th December 2017. ഒരു മിനിറ്റ് കേട്ടോ, മനെ നമുക്ക് ചോദിക്കാതെ ഒരാളോട് ചോദിക്കാം. ഓക്കെ അല്ലേ? ശരി, വേറെ ഒരാൾ ഉത്തരം പറയാം. നൗഷിയ കുട്ടി പറയൂ, 12th December 2017 ആൻസർ നമ്പർ ഫോർമാറ്റിൽ എങ്ങനെയാ പറയാ? ഡിസംബർ എത്രാമത്തെ മന്താ വരിക? നമ്പറിലാക്കുമ്പോ ഡിസംബർ എത്രാമത്തെ മന്താണ്? എത്രയാണ്? യെസ്, 12. അപ്പോ നമ്പർ ഫോർമാറ്റിൽ പറയൂ മോളെ. 12th date 12th month 2017. അങ്ങനെയാട്ട് വരിക ഡേറ്റ്. 12th 2017. ഓക്കെ ശരി, അപ്പൊ നമ്മുടെ നമ്പർ ഫോർമാറ്റ് വരുന്നത് 12th 2017 ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ആൻസർ വരുന്നത്. അടുത്തത് വരുന്നത് 31st January 2019. അതാരാണ് പറയുക? നവനീത് പറയാമോ? 31 ജനുവരി. ആ ജനുവരി എത്രാമത്തെ മന്ത് ആണ്? നമ്പറിൽ പറയാമോ മോനെ? 19. കേട്ടില്ലായിരുന്നു? കേട്ടില്ലായിരുന്നു മോനെ, ഒന്നുകൂടി പറയാമോ? നമ്പർ ഫോർമാറ്റില് 31 നമ്മള് 12 പറഞ്ഞായിരുന്നില്ലേ? 12th 2017 എന്ന് പറഞ്ഞായിരുന്നില്ലേ? അതേപോലെ നമ്പർ ഫോർമാറ്റിൽ പറയാമോ? 31st January 2019. ജനുവരി എത്രാമത്തെ മന്ത് ആണ്? യെസ്, 1. അപ്പൊ 31st 1 2019 ട്ടോ. ശരി, ഓക്കെ, താങ്ക് യു. ദേവനന്ദിന് എന്തോ ഒരു ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ മോനെ. അൺമ്യൂട്ട് ചെയ്തോളൂ മോനെ. മിസ്, തേർഡ് ക്വസ്റ്റ്യന്റെ ബി ആൻസർ അല്ലേ? 7 days ബിക്കോ 7 days ബിഫോർ 5 November 2019. ഡൗട്ട് മോന്റെ? യെസ്, അതാ ഡേ. ആ 29 വരാന്നല്ലേ മോന്റെ ഡൗട്ട്? അതെന്താന്ന് ടീച്ചർ പറഞ്ഞു തരാം. നമ്മൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ളത് എന്താന്ന് ചോദിച്ചാൽ, നമ്മുടെ സ്റ്റാർട്ടിങ് ഡേറ്റും സ്റ്റാർട്ടിങ് ഡേറ്റിൽ നിന്നും നമ്മൾ 7 days കഴിഞ്ഞിട്ടുള്ള ഡേറ്റ് ആണ് നമ്മൾ എടുക്കുക അല്ലേ. 7 days എന്ന് പറയുമ്പോ നമുക്ക് 29 സെവൻത് ഡേ വരിക. അപ്പൊ അതിന്റെ ബിഫോർ ഡേ എന്ന് പറയുമ്പോൾ 28 ആണ് വരിക. അത് ടീച്ചർ ഒരു കാര്യം ചെയ്യാം, ആ ഒരു ക്വസ്റ്റ്യൻ നമ്പർ ലൈനിൽ ടീച്ചർ മാർക്ക് ചെയ്ത് അയച്ചു തരാം കേട്ടോ. അപ്പൊ ആ ഡൗട്ട് ക്ലിയർ ആവട്ടോ. ഓക്കെ, ശരി ശരി. ടീച്ചർക്ക് തോന്നിയായിരുന്നു അതിൽ ഡൗട്ട് വരുന്നു തോന്നിയായിരുന്നു, അതുകൊണ്ട് ടീച്ചർ നമ്പർ ലൈനിൽ മാർക്ക് ചെയ്തിട്ട് അയക്കാന്ന് പറഞ്ഞത് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ക്ലിയർ ആയിട്ട് ഒരു പോയിന്റ് പറയുന്നുണ്ട്, സ്റ്റാർട്ടിങ് ഡേറ്റും എൻഡിങ് ഡേറ്റും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യില്ല ഡിഫറൻസ് എടുക്കുമ്പോൾ. ഇപ്പൊ 7 എന്ന് പറയുമ്പോൾ 7 കഴിഞ്ഞിട്ടുള്ള ദിവസമാണ് നമ്മൾ ഡേറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുക കേട്ടോ. ഓക്കെ, അത് നമുക്ക് നമ്പർ ലൈനിൽ പ്ലോട്ട് ചെയ്യുമ്പോൾ ആ ഡിഫറൻസ് മനസ്സിലാവും. ആഫ്റ്ററിന്റെയും ടീച്ചർ അതേപോലെ പ്ലോട്ട് ചെയ്തിട്ട് അയക്കുക കേട്ടോ നമ്പർ ലൈൻ വെച്ചിട്ട്. തേർഡ് ക്വസ്റ്റ്യന്റെ ഡൗട്ട് അപ്പൊ ക്ലിയർ ആവും.
ഇനി നമുക്ക് ഫോർത്ത് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഫോർത്ത് ക്വസ്റ്റ്യനിൽ എന്താന്ന് ചോദിച്ചാൽ നമ്മൾ ഇപ്പൊ മാർക്ക് ചെയ്ത പോലെ ഒരു നമ്പർ ലൈൻ കൊടുത്തിട്ടുണ്ട്. അതായത് എന്നാണ് റിപ്പബ്ലിക് ഡേ, എന്നാണ് ബൈസാഖി, അതേപോലെ എന്നാണ് രക്ഷാബന്ധൻ, ഓണം എന്നാണ്, ദീപാവലി എന്നാണ് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴത്ത് നാല് ക്വസ്റ്റ്യൻസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻസില് ഡേറ്റ് എന്നാണെന്നാണ് പറയേണ്ടത്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം, എളുപ്പമുള്ളതാ. നമുക്ക് ആൻസർ അവർ തന്നെ തന്നിട്ടുണ്ട്, നമ്മൾ ജസ്റ്റ് എടുത്ത് എഴുതിയാൽ മാത്രം മതി. When was ഓണം സെലിബ്രേറ്റഡ്? ഓണം എന്നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? നമുക്ക് ഓണത്തിന്റെ ഡേറ്റ് തന്നിട്ടുണ്ട്. ആരാ നോക്കി പറയാ ഓണം എന്നാ സെലിബ്രേറ്റ് ചെയ്യണേന്ന്? ദേവദർശൻ പറയാമോ? ഓണം എന്നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്, നമുക്ക് ഡേറ്റ് തന്നിട്ടുണ്ട് അതില്. കേക്കുന്നില്ലല്ലോ മോനെ. 14th September ആണ് ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത്. താങ്ക് യു മോനെ കേട്ടോ. ശരി, ഇനി അടുത്തത്, ഹൗ മെനി ഡേയ്സ് വേർ ബിറ്റ്വീൻ ദീവാലി ആൻഡ് ഗുരുനായക് ജയന്തി? ദീവാലി എന്നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. നമുക്ക് നേരത്തെ നിവേദി കുട്ടി പറഞ്ഞോളൂ. ഒക്ടോബർ 30th. ഗുരുനായക് ജയന്തി എന്നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. നവംബർ 14. യെസ്, നവംബർ 14th സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഡിഫറൻസ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാമോ? നമ്പർ ലൈനിൽ എഴുതിയിട്ട് കാൽക്കുലേറ്റ് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ ചെയ്യണ്ട, ടീച്ചർ എന്തായാലും മറ്റേ ക്വസ്റ്റ്യന്റെ ആൻസർ അയച്ചു തരുമല്ലോ, അതിന് ശേഷം ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പൊ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. താങ്ക് യു കേട്ടോ മോളെ. താങ്ക് യു. ശരി, ഓക്കെ. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതണ്ടേന്ന് ചോദിച്ചാൽ 30 എന്ന് എഴുതുക. 30 എന്നുള്ളത് നമ്പർ ലൈനിൽ പ്ലോട്ട് ചെയ്തിട്ട് 14 വരെ നവംബറിൽ, അതായത് ഒക്ടോബർ നവംബർ അല്ലേ, അപ്പൊ 14 വരെ നമ്മൾ നമ്പർ ലൈനിൽ പ്ലോട്ട് ചെയ്തിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഡിഫറൻസ് കണ്ടുപിടിക്കേണ്ടത്. സിമിലർ ആയിട്ട് നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ നമ്പർ ലൈൻ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. പിന്നെ സി എന്ന് വരുന്നത്, വാസ് ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേറ്റഡ് ബിഫോർ രക്ഷാബന്ധൻ? ഇൻഡിപെൻഡൻസ് ഡേ രക്ഷാബന്ധന് മുമ്പാണോ സെലിബ്രേറ്റ് ചെയ്യുന്നത്? ഇൻഡിപെൻഡൻസ് ഡേ എന്നാണ് അറിയാമോ? ഇൻഡിപെൻഡൻസ് ഡേ എന്നായിരുന്നത്? ഓഗസ്റ്റ് 15th അല്ലേ? യെസ്, നിമ്രക്കുട്ടി പറയാമോ? അന്യൂട്ടികളും മോളെ. അപ്പൊ ആ ആൻസർ ശരിയാണോ തെറ്റാണോ? യെസ് ഓർ നോ, ദ സ്റ്റേറ്റ്മെന്റ് വാസ് ട്രൂ ഓർ ഫാൾസ്? ഇൻഡിപെൻഡൻസ് ഡേ രക്ഷാബന്ധൻ എന്നാ വരുന്നത്? ഓഗസ്റ്റ് 18th. അപ്പൊ ഇൻഡിപെൻഡൻസ് ഡേ രക്ഷാബന്ധന് മുമ്പാണോ ശേഷമാണോ? ഓഗസ്റ്റ് 15th ഇൻഡിപെൻഡൻസ് ഡേ വരുന്നത്. രക്ഷാബന്ധൻ എന്നാണ് വരുന്നത്? നമുക്ക് തന്നിരിക്കുന്ന ഡേറ്റിലുണ്ട്. രക്ഷാബന്ധൻ എന്നാണ് വരുന്നത്? ഓഗസ്റ്റ് 18th. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണോ ഫോൾസ് ആണോ? ഓഗസ്റ്റ് 15th ഓഗസ്റ്റിന് 18th മുമ്പല്ലേ വരുന്നത്? ട്രൂ ആണ്. യെസ്, വെരി ഗുഡ്, ട്രൂ ആണ് കേട്ടോ. താങ്ക് യു മോളെ. ഓക്കെ, വെൽക്കം മോളെ, വെൽക്കം. വെൽക്കം മിസ്. ശരി, വെൽക്കം. ശരി, നമുക്ക് ഇനി ഒരു ക്വസ്റ്റ്യനും കൂടെ അല്ലേ ഉള്ളൂ അതിൽ പെൻഡിങ്. അതിലൊരു ക്വസ്റ്റ്യൻ, വെൻ വാസ് ദീപാവലി സെലിബ്രേറ്റഡ്? ദീപാവലി എന്നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? ദീപാവലി എന്നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? ആരാ പറയാ? അഞ്ചൽമ പറയാമോ? ഓഗസ്റ്റ് ആണോ ഒക്ടോബർ ആണോ? ദീപാവലി അല്ലേ? ഒക്ടോബർ. ശരി ശരി, ഒക്ടോബർ ആണ് കേട്ടോ. താങ്ക് യു മോനെ, ശരിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ആയി.
അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ആയി. നമ്മുടെ വർക്ക്ഷീറ്റിലത്തെ നാല് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ നമ്പർ ലൈന് ടീച്ചർ ഇന്ന് വാട്സാപ്പിൽ ചെയ്തിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ അത് ബേസ് ചെയ്തിട്ട് നാലാമത്തെ ബി ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കിയാൽ മതി. നമ്പർ ലൈൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മൾ ഡേറ്റിന്റെ ഡിഫറൻസ് കാണാന്നുള്ളത്. അത് ചെയ്യുമ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ക്ലിയർ ആവും, ബിഫോറും ആഫ്റ്ററും. അപ്പൊ ഈ നാല് ക്വസ്റ്റ്യൻ അടുത്ത ക്ലാസ്സിലേക്ക് ഒന്ന് ചെയ്തിട്ട് വരുമോ? നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തല്ലേ ചെയ്തോളൂ, അടുത്ത ക്ലാസ്സിലേക്ക് ഒന്നുകൂടെ ഒന്ന് ചെയ്തിട്ട് വരുമോ? ഓക്കെ അല്ലേ? ശരി ശരി, നമുക്കിന്ന് വൈൻഡ് അപ്പ് ചെയ്താലോ. ഡൗട്ട് ഒന്നുമില്ലല്ലോ, വേറെ മുമ്പത്തെ ക്ലാസ്സിലോ ഇപ്പത്തെ ക്ലാസ്സിലോ ഡൗട്ട് ഒന്നുമില്ലല്ലോ. ശരി, അപ്പൊ ഇന്നത്തെ ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്തോട്ടെ. ഓക്കെ, അപ്പൊ ബൈ ബൈ ട്ടോ. ഹാവ് എ നൈസ് ഡേ. Thank you so much. Bye.